എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇനി എന്താണ് കാർഗയ്ക്ക് കോൺഗ്രസ് പാർട്ടിയിൽ ക്രിയാത്മകമായി ചെയ്യാൻ കഴിയുക? അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമോ? മാറ്റത്തിൻ്റെ കാറ്റ് വീശുമോ എന്നൊക്കെയാണ്. തരൂർ തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സമൂല മാറ്റമുണ്ടാകുന്ന ചില ആശയങ്ങളെക്കുറിച്ച് പങ്കുവച്ചിരുന്നു. എന്നാൽ കാർഗെ അത്തരം വാഗ്ദാനങ്ങളൊന്നും നൽകിയില്ല. വലിയ ഇപ്പോൾ അങ്ങ് ചെയ്തു കളയാൻ മറിച്ചു കളയാമെന്നൊന്നും അദ്ദേഹം ഒരക്ഷരവും മിണ്ടിയില്ല. ഒരു തെരഞ്ഞെടുപ്പ് പത്രികയും അദ്ദേഹം പുറത്തിറക്കിയില്ല. താൻ ഒക്ടോബർ 26 ഔദ്യോഗിക സ്ഥാനമേറ്റ ശേഷം വിശദമായ പദ്ധതി ചർച്ച ചെയ്യുമെന്നാണ് കാർഗെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത് എന്തൊക്കെയായിരിക്കും കാർഗയുടെ പരിഷ്കാരങ്ങളെന്ന്. ചില ദേശീയ മാധ്യമങ്ങളുടെ അഭിമുഖങ്ങളിൽ കാർഗെ ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമാണ് ഉദയ്പൂർ ശിബിരത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുമെന്ന്. ഉദയ്പൂർ ശിബിരത്തിലെ തീരുമാനങ്ങളുടെ ചൂടുപിടിച്ചായിരിക്കും കാർഗയുടെ പരിഷ്കാരങ്ങളെന്ന് നമുക്ക് ഊഹിക്കാം. ഒരാൾക്ക് ഒരു പദവി, 50 വയസ്സിന് താഴെയുള്ളവർക്ക് കൂടുതൽ നേതൃത്വ പദവികൾ, ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥിത്വം എന്നിവയൊക്കെയാണ് ഉദയ്പൂർ പ്രഖ്യാപനങ്ങളിൽ സുപ്രധാന തീരുമാനമുണ്ടായത്. അതിൽ യുവാക്കളെ തലപ്പത്തേക്ക് കൊണ്ടുവരുന്നതിനായിരിക്കും മുന്തിയ പരിഗണന കാർഗെ നൽകുന്നത്. പാർട്ടിയിലെ പഴമക്കാരുടെ പ്രതിനിധിയാണ് താനെന്ന വിമർശനം നേരിടാൻ അത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് കൂടുതൽ ചുമതല നൽകാനായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ശശി തരൂരിന് എന്ത് റോൾ നൽകുമെന്ന കാര്യം കണ്ടറിയണം. അത് സോണിയാഗാന്ധിയുമായി ആലോചിച്ചേ തീരുമാനമെടുക്കൂ. രാഹുൽ ഗാന്ധിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ചുമതലയുണ്ടായിരുന്നപ്പോൾ സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോൽക്കുന്നവർക്ക് ഭാരവാഹിത്വം നൽകിയിരുന്നു. അങ്ങനെയാണ് കർണാടകത്തിൽ കാർഗയുടെ മകൻ പ്രിയങ്ക കാർഗയെ കർണാടക യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റപ്പോൾ വൈസ് പ്രസിഡൻ്റാക്കിയത്. അങ്ങനെ വന്നാൽ ശശി തരൂരിന് പ്രവർത്തക സമിതിയിൽ മാത്രമല്ല വർക്കിംഗ് പ്രസിഡൻ്റായും അവസരം കിട്ടിയേക്കും. രാഹുൽ ഗാന്ധിയുടെ വിശ്വസനായ വേണുഗോപാലിനെ തൊടില്ല, കാരണം അദ്ദേഹം ഹൈക്കമാൻഡിൻ്റെ ഒരു വിശ്വസ്ത ഗണത്തിൽപ്പെടുന്ന ആളാണ്. എന്നാൽ കെ സിയുടെ പക്കൽ നിന്ന് സംഘടനാ ചുമതല മാറ്റിയേക്കും. അത് ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും നേതാക്കൾക്ക് സംഘടനാ ചുമതല നൽകാനാണ് സാധ്യത. ജനറൽ സെക്രട്ടറിയായ ജയറാൻ രമേശിനെയും മാറ്റാനിടയില്ല. വർക്കിംഗ് പ്രസിഡന്റുമാരുടെ എണ്ണം കുറയ്ക്കുക എന്ന സുപ്രധാന തീരുമാനവും കാർഗെ എടുത്തേക്കും. സംസ്ഥാനങ്ങളിൽ എല്ലാം വർക്കിംഗ് പ്രസിഡന്റുമാരെ നിയമിക്കുന്ന പരിപാടിയെ കഴിഞ്ഞ തവണ G23 നേതാക്കൾ വിമർശിച്ചിരുന്നു. അടുത്ത പ്ലീനറി സമ്മേളനത്തിൽ പ്രവർത്തക സമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തും. അതിനു മുൻപ് സംഘടനയിൽ കാര്യമായ അഴിച്ചുപണി ഉണ്ടാകാൻ സാധ്യതയില്ല. പ്രവർത്തക സമിതിയിലേക്ക് വോട്ട് ചെയ്യാനുള്ള ACC പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന അടക്കമുള്ള ചുമതല കാർഗയ്ക്ക് കൈമാറിയിട്ടുണ്ട്. പ്രവർത്തക സമിതിയിൽ പാർട്ടി പ്രസിഡന്റും പാർലമെൻറ് കക്ഷി നേതാവും സ്ഥിരാംഗങ്ങളാണ്. കോൺഗ്രസ് ഭരണഘടനാ പ്രകാരം 11 പേരെയാണ് അധ്യക്ഷന് നാമനിർദ്ദേശം ചെയ്യാവുന്നത്. ശേഷിക്കുന്ന 12 അംഗങ്ങളെ തെരഞ്ഞെടുക്കണം. നിലവിൽ സോണിയാഗാന്ധി അടക്കം 23 അംഗങ്ങളാണുള്ളത്. 24 സ്ഥിരം ക്ഷണിതാക്കളും 9 പ്രത്യേക ക്ഷണിതാക്കളും. അതുപോലെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായി കാർഗയ്ക്ക് പകരം ദിഗ്വിജയ് സിംഗോ P. ചിദംബരോ എത്തിയേക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. ഏതായാലും നമുക്ക് കാത്തിരിക്കാം.